Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Krishna എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ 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 പ്രണാമം. കൃഷ്ണ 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 നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദം പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാണലളിത ശ്രീവിശാഖാനിം തം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സന്ധിഭ്യേഭ്യ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവിക്ക് ജനതകോടി വൈഷ്ണവർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് 4 തരംഗങ്ങൾ അതല്ലേ പറഞ്ഞത്. നമ്മള് പൂർവം ഉത്തരം ദക്ഷിണം. അതന്നെ, പൂർവ്വ ഉത്തരം ദക്ഷിണം. അതന്നെ 4 തരംഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാണ്. അതിൽ തന്നെ ആദ്യത്തെ തരംഗത്തില് വീണ്ടും തിരിച്ചിരിക്കുകയാണ്. എത്രയെന്ന് ഓർമ്മയുണ്ട? 4 തരംഗങ്ങളായിട്ട് വീണ്ടും തിരിച്ചത്. അതിൽ ആദ്യത്തെ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. രണ്ടാമത്തത് ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. 3-ാം തരംഗം പരമാനന്ദത്തിലെ ഭക്തിയുത സേവനം. 4-ാമത്തത് ഈശ്വരപ്രേമത്തെ കുറിച്ച്. ഈശ്വരപ്രേമത്തെ കുറിച്ചാണ് 4-ാം തരംഗം അല്ലെ. അപ്പൊ പറഞ്ഞു വരുന്നത് ചുരുക്കി പറഞ്ഞാൽ എന്താണത്? അതായത് സമുദ്രത്തിനെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു തരാണ്. 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ആ 4ആയിട്ട് തിരിച്ചതിൽ തന്നെ ആദ്യത്തിനെ തന്നെ വീണ്ടും 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പഠിക്കുന്നുള്ളൂ. 19 ചാപ്റ്റർ അതാണ് ശരിക്കും. അത്രയും ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുള്ളൂ. അപ്പൊ അതിൽ തന്നെ ഇത് തന്നെ പഠിച്ചാൽ തന്നെ ഈശ്വര പ്രേമത്തെ കുറിച്ച്, ആ ഈശ്വര പ്രേമത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. ലാസ്റ്റ് സെക്ഷൻ വരുമ്പോഴാണ് അത് ഈശ്വര പ്രേമത്തിൽ വരുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എന്താ അറിയേണ്ടത്? ഭക്തിയുത സേവനത്തെ കുറിച്ച്. എന്താണ് ഭക്തിയുത സേവനം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. നമ്മള് മറ്റൊടത്ത് വരെ ഭഗവത വരെ നമുക്ക് എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാം, ഭഗവന്താണ് ഉപദേശങ്ങളൊക്കെ അറിയാം, ഭഗവാനെ ആരാധിക്കണം അറിയാം. പക്ഷെ ഇത് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അതാണ് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള എന്താണ് ഭക്തിയുത സേവനം. നമ്മളെല്ലാവരും പറയും ഭക്തിയുത സേവനം ഭക്തിയുത. എന്താണ് ഭക്തിയുത സേവനം നമുക്ക് പറഞ്ഞുതരാണ്. പിന്നെന്താണ് അതിന്റെ കുറെ നിയമങ്ങളുണ്ട്. നമുക്ക് കാര്യം പറഞ്ഞാൽ പോരാ, അത് ചെയ്യണമെങ്കിൽ കുറെ നിയമങ്ങളുണ്ട്. നമുക്കറിയാതെ നമുക്കൊരു വിളക്കെടുത്ത് കത്തിക്കണമെങ്കിൽ വിളക്കെടുത്ത് എങ്ങനെ കത്തിക്കണം, ഏത് രീതിയിൽ റേഷൻ തിരിക്കണം, ഒക്കെ എല്ലാത്തിനും നിയമങ്ങളുണ്ട് അല്ലെ.
ഭഗവാൻ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ആരാധിച്ചാലുള്ള ഗുണങ്ങൾ അതാണ് ആദ്യം പറയുന്നത്. പിന്നെ രണ്ടാമത്തേത് എങ്ങനെ ചെയ്യണം, ആ നിയമങ്ങളാണ് പറഞ്ഞത്. മൂന്നാമത്തെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എവിടേക്ക് എത്താം, പരമാനന്ദത്തിലേക്ക് എത്തും നമ്മൾ. അതിന് ആദ്യമൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ അതൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് വരും. നമ്മൾ വൈദിക സമ്പ്രദായം പോലെ വൈദിക തത്വം, അത് ആ തത്വം അനുസരിച്ച് നമ്മൾ ഇങ്ങനെ പോവാണ്. പിന്നീട് നമുക്ക് അതിൽ ആനന്ദം വരാൻ തുടങ്ങും. ആനന്ദം കഴിഞ്ഞിട്ട് അടുത്ത ലാസ്റ്റ് ആണ് ഈശ്വരപ്രേമം. ഇങ്ങനെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെക്ഷനെ തന്നെ അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ ഇത് അടുത്ത് വായിച്ചോളൂ, മുൻ ആചാര്യന്മാരുടെ. ഓക്കെ, ആരെ വായിക്കുന്നത്? മുൻ ആചാര്യന്മാരുടെ കാലളികളുടെ കേൾക്കണ്ട പ്രഭു? ആ കേൾക്കുന്നുണ്ട് ഹരേ കൃഷ്ണ. ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് വെച്ച് വായിച്ചോളൂ മാതാജി. ബുക്കുണ്ട് പ്രഭു. ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന് ഭക്തിക്ക് അഥവാ ഭക്തിയുടെ സേവനത്തിന് ഒരു ആധികാരിക വിവരണം ശ്രീലാരൂപ ഗോസ്വാമിയുടെ വാക്കുകളിൽ ഉടനെ സംഗ്രഹിക്കാം. അനുകൂലമായ രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് പൂർണ്ണമായ കൃഷ്ണാവബോധത്തിൽ നിരതനാകാനുള്ള പ്രവണതയുണ്ടെങ്കിൽ മാത്രമേ ഉന്നത ശ്രേണിയിലുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാൻ കഴിയൂ. പ്രതികൂലമായ രീതിയിലും ഒരു സെക്കൻഡ് അത് പറഞ്ഞോട്ടെ. കൃഷ്ണ പ്രഭു അതാ പഠിപ്പിച്ചെന്ന് പറയണം. എന്താ ഇത് തുടങ്ങിയോ ലെസൺ എന്ന് പറയാമോ? നമ്മൾ ബുക്ക് വെച്ചിട്ട് എടുക്കണം. ബുക്കില് എത്രാമത്തെ അധ്യായം 1 തുടങ്ങിയോ പ്രഭു? അധ്യായം 1 അവതാരികയാണോ? അവതാരികത്തിന്റെ 2ാമത്തെ പേജിലാണ്. അല്ല, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അപ്പൊ ശരിക്കും പറയുന്നതാണ്. ഇപ്പൊ ഇതിൽ പറഞ്ഞ പോയിന്റ് ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾ ആദ്യം ഭക്തിയുദ്ധ സേവനത്തെ കുറിച്ച് ഒരു പൊതു വിവരണത്തെ പറ്റിയാണ് പറയുന്നത് ആദ്യത്തെ സെഷൻ. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഒന്നും കൂടെ പറഞ്ഞു തരാണ്, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അല്ലെ, നമുക്ക് എന്തെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം, നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അറിവുള്ള വ്യക്തികളോട് നമ്മൾ ചോദിക്കണം. അതാണ് പറഞ്ഞ ആചാര്യന്മാരുടെ അപ്പൊ അവരാണ് പിന്നെ പറഞ്ഞുതരാം എന്താണ് ഭക്തി എന്ന്, എന്താണ് ഭക്തിയുദ്ധ സേവനം. അതാണ് പറഞ്ഞത്, അനുകൂലമായ രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് പൂർണ്ണമായ കൃഷ്ണബോധ നിരതനാകാനുള്ള പ്രവണത ഉണ്ടെങ്കിൽ മാത്രം ഉന്നത ശ്രേണിയുള്ള ഭക്തിയുദ്ധ സേവനത്തെ കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണ്, അയാൾ സേവനം കിട്ടണമെങ്കിൽ നമുക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് നമ്മൾ പരിപൂർണതയിലേക്ക് കടക്കുന്നതിന് നമുക്ക് എന്താണ് ആവശ്യം? ഗുരുക്കന്മാരെ ആവശ്യമുണ്ട്. അപ്പൊ ഗുരുവിൽ കൂടെ അത് എന്താണ് ഭക്തിയുദ്ധ സേവനം, എന്താണ് നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് കളക്ടർ ആണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് അതിന്റെ ആരെ കണക്ട് ചെയ്താലാണ് നമുക്ക് അതെന്താണ് നമുക്ക് പറഞ്ഞു തരണം. എന്നിട്ട് വേണം അതിലേക്കുള്ള ആഗ്രഹങ്ങൾ വരുത്താൻ. അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ മാതാജി. പ്രതികൂലമായ ഉണ്ടാകാം എന്നർത്ഥം. എന്നാൽ അത് ശുദ്ധമായ ഭക്തിയുദ്ധ സേവനവുമായി കണക്കാക്കിക്കൂടാ എന്നാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഭൗതിക നേട്ടങ്ങൾക്കോ ഇന്ദ്രിയ സംതൃപ്തിനോ ഉള്ള ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായിരിക്കണം യഥാർത്ഥമായ ഭക്തിയുദ്ധ സേവനം. കാരണം ഈ ആഗ്രഹങ്ങൾ വളർത്തിയെടുക്കുന്നത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളിലൂടെയും ദാർശനികമായ അഭ്യൂഹങ്ങളിലൂടെയുമാണ്. സാധാരണമായി ആളുകൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടിയാണ്. അതേസമയം വാക്കുകൾ കൊണ്ടുള്ള ചെപ്പടി വിദ്യയിലൂടെയും അഭ്യൂഹങ്ങളിലൂടെയും അതീന്ദ്രിയ സാക്ഷാത്കാരം അവതരിപ്പിക്കുന്നതിലാണ് മിക്ക ദാർശനികന്മാരും ഏർപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥമായ ഭക്തിയുദ്ധ സേവനം ഇവയിൽ നിന്നെല്ലാം മുക്തമായിരിക്കണം. നൈസർഗികമായ ഭക്തിയിലൂടെ അധികാരമുള്ളവരിൽ നിന്നു വേണം യഥാർത്ഥമായ ഭക്തിയുദ്ധ സേവനം അഥവാ കൃഷ്ണബോധം അഭ്യസിപ്പിക്കാൻ അല്ലെ. അപ്പൊ പറയുന്നത് എന്താണ്, നമുക്ക് ശരിക്കും പരിപൂർണമായിട്ടുള്ള ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ ഭൗതികത ഉണ്ടാവാനേ പാടില്ല. എന്തെങ്കിലും ആഗ്രഹം വെച്ചിട്ട് നമ്മൾ ഭക്തിയിലേക്ക് പോകാൻ പറ്റില്ല. ആഗ്രഹമില്ലാത്ത ഒരവസ്ഥ. അപ്പൊ ആഗ്രഹമില്ലാത്ത, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, മഹാരാജാവിന്റെ കഥ പറഞ്ഞില്ലേ. അപ്പൊ ഗുരു മഹാരാജാവ് എന്ന് പറയാം, മഹാരാജാവ് അതെന്താണ് എല്ലാതും ത്യജിച്ച് സന്യാസി രൂപേണുള്ള വ്യക്തികൾ, അവരൊക്കെന്ന് വേണം നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ അതിന് പറഞ്ഞ അല്ലാതെ ചെപ്പടി വിദ്യ എന്തെങ്കിലും കാണിച്ച് ശിഷ്യന്മാരെ ചെപ്പടി വിദ്യയില് വാക് സാമർത്ഥ്യം കൊണ്ട് ചെയ്യാവുന്ന അതല്ല ഭക്തി. അല്ലെങ്കിൽ നമുക്ക് ഇന്നത് കിട്ടും, ഇന്നത് ചെയ്തുക, ഇന്നത് കിട്ടും, അതല്ല ഭക്തി. ഒന്നും കിട്ടാത്ത അവസ്ഥ, അതാണ് ഭക്തി. നേരെ ഓപ്പോസിറ്റ് ആണ്. ഭൗതികമായിട്ടുള്ള ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതെന്താണ്?
നമുക്കറിയാം ഉന്നതമായ ഗ്രഹങ്ങൾ, സ്വർഗീയ ലോകങ്ങൾ കിട്ടുന്നു. അതിനു വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളും പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ജീവിത രീതികളൊക്കെ ഉണ്ട്. അതൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത് ഇത് ഭൗതികത അല്ലാത്തൊരവസ്ഥ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ് പെട്ടെന്ന് ഞാൻ പറയുന്നത്, നമ്മൾ കേട്ടിട്ടുണ്ട് ബിഗ് ബാങ് തിയറി അല്ലെ, നമുക്ക് കേട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയോടാണ് ഭൗതിക ശാസ്ത്രം പറയണത്. അതുകൊണ്ട് പൊട്ടിത്തെറിയോടുകൂടി എല്ലാതും തുടങ്ങി എന്നാ പറയുന്നത്. അപ്പൊ പൊട്ടിത്തെറിച്ച് തുടങ്ങാണ്. പൊട്ടിത്തെറിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പൊട്ടിത്തെറിയല്ല. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് നമ്മളെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ പൊട്ടിത്തെറിക്കാൻ ഒരു സ്ഥലം വേണ്ടേ അല്ലേ? നമ്മൾ പടക്കം പൊട്ടിക്കുന്ന അവിടെ സ്ഥലത്തുള്ള പടക്കം പൊട്ടിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോ തിയറി പറയുന്നത് എന്താണ്? ഒരു സ്ഥലം വേണം. തിയറി പറയുന്നത് അതിനു മുന്നേ സ്ഥലം ഉണ്ടായിരുന്നില്ല. അതായത് സയൻസ് പറയണത്. സയൻസ് പറയണ അതിനു മുന്നിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ചിന്തിക്കാൻ, സയൻസ് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സ്ഥലം ഇല്ലാത്ത എങ്ങനെയാണ് പിന്നെ പൊട്ടിത്തെറിക്കാന്നൊക്കെ നമ്മൾ ചിന്തിക്കും. സ്ഥലം തന്നെ ഉണ്ടായത് അവിടെ നിന്നാണ്. അപ്പൊ അതാണ് പറയും ഭൗതികത എന്ന് പറഞ്ഞത് തുടങ്ങണ അവിടെ നിന്നാണ്. ഏത് പൊട്ടിത്തെറി. അതാണ് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. നമുക്കറിയാം ബ്രഹ്മാവിന് മാത്രം, ബ്രഹ്മാവിന്റെ പ്രത്യേകത എന്താണ്? ബ്രഹ്മാവിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിലെ എല്ലാരെയും സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവിനെ എല്ലാവരും സൃഷ്ടിച്ചത് അല്ലെ? അപ്പൊ പൂർവ്വ പിതാവ് ബ്രഹ്മാവ് കഴിഞ്ഞിട്ടോ അല്ലാതെ ഉള്ളൂ അല്ലെ? ബ്രഹ്മാവല്ലേ ആദ്യം വരുന്നത്. ബ്രഹ്മാവിനെ എല്ലാവരും സൃഷ്ടിക്കുന്നത് അല്ലെ? അപ്പൊ ബ്രഹ്മാവ് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ബ്രഹ്മാവ് ആകെ നരച്ചിരിക്കുകയാണ് അല്ലെ? അല്ലെ? ബ്രഹ്മാവ് അവന്റെ താടും തൊക്കെ നരച്ചല്ലേ ഇരിക്കുന്നത്. ആരെങ്കിലും ചിന്തിച്ചത് എന്താണെന്ന് അങ്ങനെ നരച്ചിരിക്കാൻ കാരണം? പിതാവ് എല്ലാവരുടെയും പിതാമഹനല്ലേ? പിതാമഹനാണ്. എന്തുകൊണ്ട് നരച്ചിരിക്കുന്നത്? നമ്മള് ബ്രഹ്മാവിനെ കാണുമ്പോൾ നമ്മൾ എന്താണ് നരച്ച മുടിയായിട്ടാണല്ലോ കാണാൻ. ഭഗവാന്റെ മുടി നരച്ചതാണോ? പിന്നെ അതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടാ? ഇതാണ് ബ്രഹ്മാവ് ദേവനാണ്, ഭഗവാനും ദേവനാണ്. അപ്പൊ എന്താണ് ബ്രഹ്മാവിന്റെ മുടി നരച്ചിരിക്കുന്നത്? ഭഗവാന് അത് മാറ്റം സംഭവിക്കുന്നുണ്ട് ബ്രഹ്മാവിന്. പക്ഷെ ഭഗവാന് അങ്ങനെ ഭഗവാന് മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ ഭൗതിക പ്രകൃതി തുടങ്ങുമ്പോ തന്നെ മാറ്റങ്ങൾക്ക് വിധേയമാണ്. മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്ത ഒരു അവസ്ഥയാണ് ഭഗവാൻ. അതാണ് പറഞ്ഞത്. അപ്പൊ ഭൗതികതയെന്ന് വിട്ടാലോ നമുക്ക് എന്താണ് ഭഗവാനെ കിട്ടുള്ളൂ. ഈ ഭൗതികതയിലുള്ളതാണ് ബ്രഹ്മാവ് വരെയുള്ള എല്ലാ ലോകങ്ങളും. അവിടെയാണ് സുഖവും സന്തോഷവും ഇത് പറഞ്ഞ പോലെ തന്നെ ലോകങ്ങള്, അതായത് ദേവലോകവും സ്വർഗലോകവും ഒക്കെ അതിലുള്ളതാണ്. ഇതൊക്കെ ഭൗതിക. ഇതൊന്നും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴോ മാത്രമേ ആ നിത്യ യൗവനാവസ്ഥ ഭഗവാന്റെ ആയ സമയമില്ല അവിടെ. ഭൗതികതയിലൊക്കെ സമയമുണ്ട്, നമുക്കറിയാം അല്ലെ? കലിയുഗം, ത്രേതയുഗം, അങ്ങനെ യുഗങ്ങളൊക്കെ ഉണ്ട്. ഭഗവാന്റെ അടുത്ത് സമയമില്ല. അതാണ് ഭഗവാന്റെ നിത്യ യൗവനം എന്ന് പറയുന്നത്. ഭഗവാൻ അതേപോലെ നിൽക്കുന്നത്. അതിനെ ഞാൻ സയൻസ് ആയിട്ട് പറയുമ്പോൾ അതിന് മുന്നൊന്നുമില്ല. ഏതാ? ബിഗ് ബാങ് തിയറിന് മുന്ന് സ്പേസ് അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. അതായത് സൃഷ്ടിയിൽ നിന്നാണ് എല്ലാതും തുടങ്ങുന്നത്. പക്ഷെ സൃഷ്ടിക്ക് മുന്നുള്ള അവസ്ഥ എന്താ? അത് നിത്യം. അവിടെ സമയമേ ഇല്ല. അപ്പൊ സമയമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ആത്മീയ അവസ്ഥ അതാണ്. അതിലേക്കാണ് ചിന്ത, അതിലേക്കാണ് പോണത് നമ്മള്. അതാണ് പറഞ്ഞ ആ അവസ്ഥയിലേക്ക് ചിന്തിക്കുമ്പോൾ അതറിഞ്ഞ വ്യക്തിയെ നമ്മള് ഏതുകൊണ്ട് അനുകൂലം എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് അവയുടെ തന്നെ പറഞ്ഞു അനുകൂലം. ആ അനുകൂല അവസ്ഥ അത് മനസ്സിലായ വ്യക്തിയുടെ കാലടിപ്പാടുകൾ, നമ്മൾ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നാലേ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ സാധാരണ രീതിയിലുള്ള പറഞ്ഞു കഴിഞ്ഞാല് പലതരം ദർശനങ്ങളുണ്ട്. പല ദർശനങ്ങൾക്ക് അതിന്റെ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോകേണ്ടത് എവിടേക്കാണ്? ഡൽഹിക്കാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എവിടെ ആയിരിക്കും? എറണാകുളത്ത് എത്തിയിട്ടുണ്ടാവുള്ളൂ. നമ്മൾ വിചാരിക്കാതെ ഡൽഹിന്ന്. അപ്പൊ അത്രയാണ്. അപ്പൊ അതിന്റെ ആ സത്യം കറക്റ്റ് ആയിട്ട് അറിഞ്ഞ വ്യക്തിയുടെ പിറകെ തന്നെ നമ്മൾ പോകണം. ഓക്കെ, അടുത്ത വായിച്ചോളൂ. പ്രഭു വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം ഒരു തരം സംസ്കരണമാണ്. ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ട അകർമ്മണ്യതയോ നിശബ്ദമായി ധ്യാനത്തിൽ മുഴുകി കഴിയലോ അല്ല. ഇത് ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. എന്നാൽ കൃഷ്ണ അവബോധം വളർത്തിയെടുക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെടുത്തി രൂപ ഗോസ്വാമി ഉപയോഗിക്കുന്ന പദം അനുശീലനം അഥവാ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നുകൊണ്ടുള്ള സംസ്കരണം എന്നാണ്. സംസ്കരണം എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനം ഇല്ലാതെ അവബോധത്തിന് മാത്രം നമ്മെ സഹായിക്കാനാവില്ല. എല്ലാ കർമ്മങ്ങളെയും രണ്ടായി തിരിക്കാം. വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതിനുള്ളതാണ് ഒരു വിഭാഗം. അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് രണ്ടാമത്തേത്. ഈ പ്രവർത്തനങ്ങൾക്ക് പ്രവൃത്തി എന്നും നിവൃത്തി എന്നുമാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അതായത് സൃഷ്ടിപരവും നിഷേധാത്മകവുമായ പ്രവർത്തനങ്ങൾ. നിഷേധാത്മക പ്രവർത്തനങ്ങൾക്ക് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണമായി, ഉപദ്രവകരമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ ഒരു രോഗി എപ്പോഴും കരുതലോടെ പെരുമാറുകയും മരുന്ന് കഴിക്കുകയും വേണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തേല് പറയുന്നത് അനുശീലനം, അതായത് കാലടിപ്പാടുകൾ പിന്തുടരണം. ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. പിന്നെ എന്താണ് വേറൊരു പോയിന്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഭക്തിയുത സേവനം ഒരു തരം സംസ്കരണമാണ്. എന്താണ് സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കത്തിച്ചു കളയുക എന്നല്ലേ? കത്തിച്ചു കളയുക എന്നല്ലേ? അല്ല, സംസ്കരിക്കുക. അതായത് നമ്മൾ പെട്രോളിൽ നിന്ന് ഡീസലും ഇതൊക്കെ ഇങ്ങനെ വേർതിരിച്ചെടുക്കുക അല്ലെ? ഏറ്റവും നല്ലതായിട്ടുള്ള സാധനങ്ങൾ വേർതിരിച്ചെടുക്കുന്നതാണ് ശുദ്ധി. പരിശുദ്ധീകരിക്കുക, ചുരുക്കി പറഞ്ഞ സംസ്കരിക്കുക അല്ലെ? അപ്പൊ എന്താണ് ഭക്തിയുത സേവനം? ഒരു സംസ്കരണമാണ്. അപ്പൊ നമ്മളെല്ലാവരും ഭക്തന്മാരാണ്, അതൊക്കെ ശരി. പക്ഷെ അതിന്റെ ഒരു തലത്തിലേക്ക് പോകുമ്പോഴുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. അല്ലോ, നമ്മളെല്ലാവരും ഭക്തന്മാരാണ്, ഭക്തന്മാര് പല തലത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഗുണം, നമ്മൾ സംസ്കരിക്കുകയാണ്, നാം പരിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ പലവരും പല രീതിയിലായിരിക്കും സംസ്കരിച്ചിട്ടുണ്ടാവാം. അതിന്റെ കാരണം പല ജന്മങ്ങളാണ്. നമ്മൾ ഒരു ജന്മല്ല, നമുക്ക് പല ജന്മങ്ങളായിട്ട് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലര് സ്പീഡിലും ചിലര് സ്ലോയിലും. ഇതൊക്കെ ഒരു സംസ്കരണമല്ല. നമുക്ക് ജന്മജന്മാന്തരം നേടിയിട്ടുള്ള ഈ സംസ്കരണങ്ങൾ ഈ ജന്മത്തിൽ കിട്ടിയിട്ടുള്ളതാണ്. അതിന് നമ്മൾ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലവർക്ക് നല്ല സാധനം കിട്ടിയിട്ടുണ്ടാവും, അപ്പൊ അവർക്ക് പെട്ടെന്ന് ശുദ്ധീകരിക്കാൻ പറ്റും. ചിലർക്ക് കിട്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുള്ള സാധനമായിരിക്കും, അപ്പൊ സംസ്കരിക്കും ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഇതിന് പറയുന്നത്. അപ്പൊ ഇത് ഭക്തിയുത സേവനം വെറുതെ ഇരിക്കലല്ല. ഭക്തി എന്ന് പറയുമ്പോൾ സാധാരണ ചിന്താഗതി എല്ലാവരും വെറുതെ ഇരിക്കണം, അതല്ല. അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. അതിനൊരു ആക്ഷൻ ഉണ്ട്. ആ ആക്ഷനിൽ കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞത് അനുശീലനം. നമ്മൾ ആ ആക്ഷന്റെ കാര്യം പറഞ്ഞു തരുന്നുണ്ട്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കും. അപ്പൊ മരുന്ന് എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കാതെ അസുഖം മാറില്ല എന്നത് പറഞ്ഞ പോലെ ആചാര്യന്മാര് നമുക്ക് തന്ന മരുന്നാണ് ഈ ഭക്തിയുത സേവനം. ഈ ഭക്തിയുത സേവനം ചെയ്യാതെ നമ്മുടെ അസുഖം മാറില്ല. അതാണ് പറഞ്ഞത്. ഉദാഹരണം, ഉപദ്രവം, അസുഖങ്ങൾ ഒഴിവാക്കാൻ ഒരു രോഗി എപ്പോഴും കരുത്തിലൂടെ പെരുമാറുകയും മരുന്ന് കഴിക്കുകയും വേണം. അതാണ് നമ്മളെ ജീവിതത്തിൽ നമ്മളിത് ഒരു ചിട്ടയായിട്ട് കൊണ്ട് നടക്കണം. അതാണ് ചുരുക്കം. കാരണം നമുക്ക് ഈ അസുഖം മാറണമെങ്കിൽ ഈ മരുന്നേ ഉള്ളൂ. ഈ മരുന്ന് ആചാര്യന്മാർ ഉപദേശിച്ചിട്ടുള്ള മരുന്നാണ്. ആ മരുന്ന് നമ്മൾ കഴിക്കണം. നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചിലവർക്ക് മരുന്നിന്റെ, നമ്മൾ അതിന് പറഞ്ഞത്, പലവർക്കും പല രീതിയിലായിരിക്കും. ഒരാൾക്കുള്ള അസുഖം ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോ. അപ്പൊ അതിനനുസരിച്ചുള്ള മരുന്നായിരിക്കും ആചാര്യന്മാര് തരാം. ഡോക്ടർക്ക് അറിയുള്ളൂ ശരിക്കും ഏത് തരം മരുന്ന് തരണം അല്ലെ? അതേപോലെ തന്നെ ആചാര്യന്മാർക്ക് അറിയുള്ളൂ. നമ്മൾ ചെന്നിട്ട് മരുന്നല്ലേ ചോദിക്കാം. നമ്മൾ ചോദിക്കാറില്ലേ, നമുക്ക് ഇഷ്ടത്തിന് ആ മന്ത്രം ചൊല്ലിക്കൂടെ ഈ മന്ത്രം ചൊല്ലിക്കൂടെ എന്ന് പറയാറില്ലേ? പറയാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. ശരിക്കും പറയുമ്പോ ആ കാര്യം മനസ്സിലാവണില്ലേ? ഇപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മരുന്ന് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. മരുന്നെല്ലാം മരുന്ന് നല്ലതാണ് അല്ലെ? പാരസെറ്റമോൾ നല്ലതാണ്, പിന്നെ അങ്ങനത്തെ കുറെ മരുന്നുകളില്ലേ? എല്ലാ മരുന്നും നല്ലതാണ്. പക്ഷെ ഡോക്ടർക്ക് അറിയുള്ളൂ ഏത് രോഗിക്ക് എന്ത് മരുന്ന് കൊടുക്കണം. അപ്പൊ നമ്മളെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ അവസ്ഥ എന്ന് പറയുമ്പോ അത്ര കഠിനമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളതിൽ നിൽക്കുന്നത്. അപ്പൊ അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മരുന്ന് അന്ന് തന്നിരിക്കുകയാണ്. ഇതെങ്കിലും നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഐസിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
മനസ്സിലായി? ഈ മരുന്നെങ്കിലും വേറൊക്കെ മരുന്നുകളുണ്ട്, ആ മരുന്നൊക്കെ കഴിക്കാണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈ മരുന്നെങ്കിലും മിനിമം കഴിച്ചിരിക്കണം. അതാണ് പറഞ്ഞ, ആ മരുന്നാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ആ മന്ത്രമാണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വേറെ മന്ത്രം വളരെ നല്ലതാണ്, പക്ഷെ ആ ലെവലിൽ എത്തണം. ഇപ്പൊ നമുക്കറിയാം, ആദ്യം നമ്മൾ ഐസിയുലാണെന്ന് ചോദിക്കുക. ഐസിയുലാകുമ്പോൾ എന്താണ്, അങ്ങനത്തെ മരുന്നുകളൊക്കെ തന്ന് നമ്മളെ സെറ്റ് ചെയ്യും. അത് വേണമെങ്കിൽ അത് കഴിഞ്ഞ് ഐസിയുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഡോക്ടർമാർ വേറെ മരുന്നുകളും തരാം. പക്ഷെ നമ്മളിപ്പോ ഐസിയുലാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഈ മന്ത്രം ജയിക്കാണ്ട് നമ്മൾ ഐസിയുന്ന് നമുക്ക് താഴ്ത്തിറങ്ങാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ മരുന്നുകളൊക്കെ ചെയ്യാം. പിന്നെ കുറച്ചും കൂടെ താഴ്ത്തേക്ക് ഇറങ്ങുമ്പോ റൂമിലേക്ക് മാറ്റുമ്പോൾ പിന്നെ അതിനനുസരിച്ച് മരുന്ന് ഡോക്ടർമാർ തരും. പിന്നെ നമ്മളെ സപ്ലിമെന്റ്സ് തരും, അല്ലെ, ശരീരം നന്നാൻ വേണ്ടി. ഇതൊക്കെ മരുന്നുകൾ, ഈ മരുന്ന് തന്നെയാണ് ഇത്. അതിന് പലതരം മന്ത്രങ്ങൾ പലവർക്കും പല രീതിയിൽ ആചാര്യന്മാർ കൊടുക്കണം. അപ്പൊ എന്ത് തന്നെ ഒരു ആചാര്യന്മാര് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ നമ്മള് കണക്ട് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ ഇഷ്ടത്തിന് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മരുന്ന് നല്ലതായിരിക്കും, പക്ഷെ നമുക്ക് പിടിക്കില്ല. ക്ലിയർ ആയില്ല? അപ്പൊ എന്തുകൊണ്ടാണ് പലതരം മന്ത്രങ്ങളും മരുന്നുകളും? മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അത് പറയുന്നത്. ഈ പോയിന്റ് അതാണ് പറഞ്ഞത് മരുന്നിനെ പറ്റി പറയുമ്പോ. പിന്നെ പ്രവൃത്തി നിവർത്തി എന്ന് വിളിക്കും, അത് പറഞ്ഞു. അടുത്ത വായിച്ചോളൂ. പ്രവൃത്തി നിവൃത്തി പറഞ്ഞു. ആ, പ്രവർത്തിക്കുക, അതായത് ആക്ഷൻ. ചെയ്യേണ്ടത് എല്ലാ പ്രവർത്തനവും രണ്ടായിട്ടിരിക്കും. ഒരു ക്ലാസ് പ്രത്യേക ലക്ഷ്യം നേടുന്നതായിരിക്കും, മറ്റൊന്ന് ചില പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായിരിക്കാം. അപ്പോ അതിനെ ഒന്നുകൂടെ പറഞ്ഞില്ല എന്നുണ്ട് അതല്ലേ. അതായത് ഭഗവാനെ കിട്ടാൻ വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്യണം, അത് നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ ഭഗവാന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യാനും പാടില്ല. അതായത് നമ്മ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ, നമ്മളൊരു കാറിൽ കയറുന്ന ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും നമ്മള്? ഇപ്പോഴത്തെ കാലത്ത് ഇതിടും, എന്താ പറയാ, ഗൂഗിൾ മാപ്പ് ഇടും, എന്നിട്ട് ഇങ്ങനെ നോക്കി പോകും, അല്ലെ. അപ്പൊ നമ്മുടെ ലക്ഷ്യത്തിൽ ഗൂഗിൾ മാപ്പ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അതിന് പ്രവൃത്തി. നമ്മളിങ്ങനെ നോക്കി പോവാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വണ്ടി ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞാൽ വണ്ടി വേറെ ചെന്ന് മുട്ടും. അതാണ് നിവർത്തി. അതായത് പ്രവൃത്തി നിവർത്തി. ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതും. മനസ്സിലായി? ചെയ്യാൻ പാടുള്ളതാണ് നമ്മള് ഗൂഗിൾ മാപ്പിൽ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നോക്കി നമുക്ക് ഡയറക്ഷൻ കിട്ടും. പാടില്ലാത്ത എന്താണ്? വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പുറത്തും കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പൊ ആവശ്യമില്ലാത്തത് വേണ്ടെന്ന് വെക്കുക, ആവശ്യമുള്ളത് സ്വീകരിക്കുക. അതാണ് ഭക്തിയില്. ചുറ്റുപാടും പലതും നടക്കുന്നുണ്ടാവും, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന അപ്പുറത്തൊക്കെ പലതും നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നോക്കാൻ പാടില്ല. അത് അവരവിടെ സൈഡിൽ നടന്നുകൊട്ടെ. ഇതാണ് നമ്മള് ഭക്തിയിൽ വരുമ്പോഴും പല കാര്യങ്ങളും അപ്പുറത്ത് നടക്കണ്ടാവും, അത് നമ്മളെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല, അത് അവിടെ നടന്നോളും. നമുക്ക് ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിലേക്ക് മാത്രം പോകും. അതാണ് പ്രവൃത്തി നിവർത്തി. പോസിറ്റീവ് നെഗറ്റീവ്. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ റിജക്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അടുത്ത വായിക്കട്ടെ പ്രഭു. വായിച്ചോളൂ. ആധ്യാത്മിക ജീവിതം വളർത്തിയെടുക്കുകയും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർ സദാ കർമ്മനിരതരാണ്. ഇത്തരം പ്രവൃത്തികൾ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ആകാം. ചിന്തിക്കുക, വികാരം കൊള്ളുക, ഇച്ഛിക്കുക എന്നിവയൊക്കെ മനസ്സിന്റെ പ്രവർത്തനങ്ങളാണ്. നാം എന്തെങ്കിലും ചെയ്യാൻ ഇച്ഛിക്കുമ്പോൾ പ്രവർത്തനം നടക്കുന്നതായി വെളിപ്പെടുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. ഇങ്ങനെ നമ്മുടെ മാനസിക പ്രവർത്തനങ്ങളിൽ നാം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കണം. ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെയും സ്വന്തം ആധ്യാത്മിക ആചാര്യന്റെയും കാലടികളെ പിന്തുടർന്ന് കൃഷ്ണനെ സന്തോഷിപ്പിക്കാനുള്ള മാർഗം ആസൂത്രണം ചെയ്യുകയും വേണം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടുമുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് കൃഷ്ണാബോധമുള്ള ആൾ ഭഗവത് മാഹാത്മ്യത്തെ കുറിച്ച് പ്രബോധനം നടത്താൻ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതിന് കീർത്തനം എന്ന് പറയുന്നു. മനസ്സുകൊണ്ട് അയാൾ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു. കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതായോ ഒക്കെ. ഇപ്രകാരം ഭഗവത് ലീലകളെ കുറിച്ച് എല്ലായ്പ്പോഴും സ്മരിക്കണം. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മാനസിക സംസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സംസ്കരിക്കാൻ, നമ്മളെ ഹൃദയം അല്ലെങ്കിൽ മനസ്സ് ഒക്കെ സംസ്കരിക്കേണ്ട രീതിയാണ് നമുക്ക് ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞു തരാണ്. നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനെ പറ്റി ചിന്തിക്കുക, പ്രവർത്തിക്കുക. പിന്നെ ആത്മീയ ആചാര്യന്റെ കാലടിപ്പാടുകൾ പിന്തുടരുക. കാരണം ആചാര്യന്മാർ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഭഗവാനെ സന്തോഷിക്കുന്നതിലൂടെയാണ് നമ്മൾ സന്തോഷിക്കുക. ആ ലക്ഷ്യം മനസ്സിലാക്കിയിട്ട് ആചാര്യന്മാർ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ആചാര്യന്മാർ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണ, കീർത്തന, സ്മരണ. ആ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ ഭഗവാൻ റിപ്ലൈ തരും. അത്രേ ഉള്ളൂ.
ഭഗവാനെ പറ്റി നെഗറ്റീവ് ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും, പോസിറ്റീവ് ചിന്തിച്ചാൽ പോസിറ്റീവ് ആവും. അപ്പൊ നമ്മുടെ രീതിയിൽ ഭക്തന്മാരുടെ രീതിയിൽ എന്താണ് പോസിറ്റീവേ ചിന്തിക്കുള്ളൂ. നമ്മൾ ഹിരണ്യാസിബിനും ഹിരണ്യാക്ഷനല്ല. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും, ഇങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനെ ലഭിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞത് എന്താണ്, നമ്മളെ ചിന്ത എപ്പോഴും ഭഗവാന്റെ കഥകളിൽ, അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഭഗവാന്റെ കഥകൾ, ഭാഗവതം അതുപോലെ തന്നെ ഭഗവത്ഗീത, നമുക്കറിയാം ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ചിന്തകൾ അത് വരും. അതാണ് അവബോധം. ശരിക്കും പറഞ്ഞേ അതാണ് പരിശുദ്ധീകരിക്കണം. നമ്മുടെ ഉള്ളിലുള്ള ബാക്കിയുള്ള ചിന്തകളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാലാ, ഒരു ദിവസം വെറുതെ ഇരുന്ന് കഴിഞ്ഞാലാ എന്താ പ്രശ്നം? മുന്നുള്ള കാര്യങ്ങൾ എന്തിനാ ചിന്തിച്ചെന്നും കൂടെ നമുക്കറിയില്ല, വെറുതെ ഇരുന്ന് ചിന്തിച്ചോണ്ടിരിക്കും. ഈ ചിന്തയെ മാറ്റണം. അതിനാണ് നമ്മൾ ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കഥകളൊക്കെ വായിക്കണം എന്ന് പറയുന്നത്. അതാണ് ഇപ്രകാരം ഭഗവത് ലീലകളെ കുറിച്ച് എല്ലായ്പ്പോഴും സ്മരിക്കണം. ഇതാണ് കൃഷ്ണബോധത്തിന്റെ മാനസിക സംസ്കാരം. മനസ്സിനെ സംസ്കരിക്കാനുള്ള രീതികളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആരും വായിക്കുന്നില്ല, ഞാൻ വായിക്കാം. ഇതുപോലെ ശാരീരികമായ പ്രവർത്തനങ്ങൾ കൊണ്ടും നമുക്ക് പല സേവനങ്ങളും അർപ്പിക്കാം. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃഷ്ണനുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ശിഷ്യ പരമ്പരാ സമ്പ്രദായത്തിൽ കൃഷ്ണന്റെ നേരിട്ടുള്ള പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിലൂടെയാണ് ഈ ബന്ധം സ്ഥാപിക്കുന്നത്. അതിനാൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് എന്തോ കവിത മാതാജി എന്തോ പറഞ്ഞു. വായിച്ചോളൂ. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം. തികഞ്ഞ വിശ്വാസത്തോടെ വേണം അത് അനുഷ്ഠിക്കാൻ. ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. ഈ ആധ്യാത്മിക ആചാര്യനാൽ ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതൽ കൃഷ്ണനും കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമായി കഴിഞ്ഞു. ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്നുള്ള ദീക്ഷ കൂടാതെ കൃഷ്ണ അവബോധത്തോടെയുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായുള്ള ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രവർത്തനങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഭഗവാന് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. അതാണ് പറയണത്. അപ്പൊ അതെങ്ങനെ ചെയ്യാം? അപ്പൊ അതിന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ആ പരമ്പര, ഒരു ശിഷ്യ പരമ്പരയിൽ കൊണ്ട് വന്നിട്ടുള്ള ഏതെങ്കിലും ആചാര്യനായിട്ട് കണക്ട് ചെയ്യണം. അത് എന്താണ് ആചാര്യനായിട്ട് കണക്ട് ചെയ്യണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൈ പിടിച്ചിട്ടുള്ളത് നമ്മുടെ ആചാര്യനായിരിക്കും. ആചാര്യന്റെ ആചാര്യനായിരിക്കും അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ കണക്ഷനാണ് പോണത്. അതായത് നമ്മ ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുകയാണെന്ന് വിചാരിക്കാം. സത്യത്തിൽ ഭഗവാന് സമർപ്പിക്കേണ്ട യാതൊരു ഗുണങ്ങളും നമ്മൾക്കില്ല. നമ്മളൊക്കെയുള്ള അത്തരം ക്വാളിഫൈഡ് അല്ല. എന്നെ പെട്ടെന്ന് എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ, നമുക്ക് പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും സാധനം കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമന്ത്രിക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, അല്ലെ? നമ്മൾ താഴത്തെ ലെവലിൽ പതുക്കെ സ്റ്റെപ്പ് ആയിട്ട് ഉയർന്ന് അയാൾ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്യാം. ഇതേപോലെ തന്നെയാണ് നമ്മൾ ആ കണക്ഷൻ നമ്മൾക്ക് വേണം എന്ന് പറയുന്നത്. ആ കണക്ഷൻ ഉണ്ടെങ്കിലോ ആ ഗുരുവിൽ കൂടെ പരമ്പരയിൽ കൂടിയേ നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ സത്യം അറിഞ്ഞ വ്യക്തിയിൽ കൂടെ മാത്രമേ സത്യത്തെ മനസ്സിലാക്കാൻ കഴിയൂ എന്നാ പറയുന്നത്. അല്ലാണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ തിരിക്കേണ്ട. അപ്പൊ നമ്മൾ ഭഗവാൻ സമർപ്പിക്കണം, ഭഗവാൻ എടുക്കില്ല, ഭഗവാൻ അല്ലാതെ എടുക്കും, അത് ജനറൽ ആയിട്ടുള്ള കാര്യം. പക്ഷെ ശരിക്കും അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ശരിക്കും ഗുരു പരമ്പരയിലായിരിക്കണം എന്ന് പറയും. അപ്പോഴോ കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ട രീതി നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് പ്രത്യേകത. ഒരു ഭഗവാനെ എങ്ങനെയാണ് കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്. പാട്ട് പാടാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താണ്, ആ പാട്ട് പാടാൻ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കേൾക്കും. പക്ഷെ നന്നായിട്ട് പാട്ട് പാടേണ്ട കേൾക്കുമ്പോൾ ഒന്നും കൂടി ഇഷ്ടമാണ്. കാരണം ആ വ്യക്തി പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജന്മനാ കഴിവുണ്ടാവും, എന്തെങ്കിലും ആയിക്കോട്ടെ. എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് പെർഫെക്ഷൻ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ നമ്മ ഒരു കാര്യം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ 10 പ്രാവശ്യം ഇരുന്ന് ചെയ്യേണ്ടി വരും. പക്ഷെ ആചാര്യന്റെ ഗുരു ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. എന്ത് തന്നെ ആചാര്യനെ കൂടി ആയിരിക്കും കാര്യങ്ങൾ എളുപ്പം. നമ്മൾ എറണാകുളത്തേക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. ആരെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി സ്പീഡിൽ പോകാൻ പറ്റും. ഇതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ദീക്ഷ എന്നുള്ള വേർഡ് പലരും കേട്ടിട്ടുണ്ടാവും, അല്ലെ? ദീക്ഷ എന്ന് പറഞ്ഞത് ഈ കണക്ഷനാണ്. ഗുരു ശിഷ്യനും തമ്മിലുള്ള കണക്ഷനെയാണ് ദീക്ഷ എന്ന് പറഞ്ഞത്. നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ നമ്മൾ വീട്ടില് ABCD ഒക്കെ പഠിപ്പിക്കും. അത് പഠിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ടീച്ചർ LKG കൊണ്ട് ചേർക്കും. അവിടെ നിന്ന് തൊട്ട് അവൻ തുടങ്ങാണ്. കാരണം അവന്റെ ലക്ഷ്യം എന്താണ്? പഠിത്തമാണ്. ആ ലക്ഷ്യം പഠിത്തമാണെന്നുള്ളവരും സ്കൂളിൽ ചേർക്കണം.
അപ്പൊ അതേപോലെ തന്നെ ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയതയാണ്. അതിലേക്ക് കടക്കാനാണ് അവന് ആഗ്രഹം. അതാണ് പണ്ട് ശരിക്കും നമ്മളെ ഗുരുകുല സമ്പ്രദായം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് ഇതേപോലെ തന്നെ എല്ലാവരെയും പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവന് ഇഷ്ടമുള്ള രീതി അവന് സെലക്ട് ചെയ്യാം. സന്യാസി ആണെങ്കിൽ സന്യാസിയാവാനും, അല്ല അവന് ഗൃഹസ്ഥനാവണമെങ്കിൽ ഗൃഹസ്ഥൻ, അവന്റെ ചോയ്സ് അപ്പൊ ഡെവലപ്പ് ആവും. അപ്പൊ അവന് അതിലേക്ക് കടക്കാം. ഏതിലേക്കാണ് കടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അവൻ മുന്നിട്ട് പോകും. അപ്പൊ ദീക്ഷ എന്ന് പറഞ്ഞത് എന്താണ്? ആചാര്യനായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായത്തെയാണ് ദീക്ഷ എന്ന് പറഞ്ഞത്. അന്ന് തൊട്ടാണ് ആ ബന്ധം കിട്ടുന്നത് ഭഗവാനായിട്ട്. ബന്ധം ഇല്ല എന്നല്ല പറയുന്നത്, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് പറയണം. ആ സ്പീഡ് കിട്ടാൻ നമുക്ക് എന്താണ്? ഗുരുവിൽ കൂടി ആയിരിക്കും എന്നാ പറയുന്നത്. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ വായിക്കട്ടെ പ്രഭുജി? വായിച്ചോളൂ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ പ്രഭുജി. ഈ കൃഷ്ണാവബോധ സംസ്കരണം ഭൗതികമല്ല. ഭഗവാന് 3 തരം ശക്തിയാണ് പൊതുവെ ഉള്ളത്: ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. ജീവാത്മാക്കളെയാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ച ആവിർഭാവം ബഹിരംഗ ശക്തിയുടെ അഥവാ ഭൗതിക ശക്തിയുടെ പ്രവർത്തനമാണ്. ഇനിയുള്ളത് ആധ്യാത്മിക ലോകമാണ്. അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാണത്. തടസ്ഥ ശക്തിയായ ജീവാത്മാക്കളാണ് തരത്തിൽപ്പെട്ട ഭാഗ്യശക്തിക്ക് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഭൗതിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ അന്തരംഗ ശക്തിക്ക് വിധേയമായിട്ടാകുമ്പോൾ അവയ്ക്ക് കൃഷ്ണബോധം എന്ന് വച്ചാൽ മഹാത്മാക്കളും മഹാഭക്തന്മാരും ഭൗതിക ശക്തിക്ക് വശംവദരായി പ്രവർത്തിക്കില്ലെന്നും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ആധ്യാത്മിക ശക്തിയുടെ സംരക്ഷണത്തിൽ കീഴിലാണെന്നും അർത്ഥം. ഭക്തിയുത സേവനത്തിലോ കൃഷ്ണാവബോധത്തിലോ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആധ്യാത്മിക ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശക്തി എന്ന് പറയുന്നത് ഒരു തരം ബലമാണ്. ഈ ശക്തിയെ കൃഷ്ണന്റെയും വിശ്വസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെയും കാരുണ്യത്താൽ ആത്മീയവൽക്കരിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. പ്രണാമ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അറിയാവുന്നതാണ്, ഭഗവാന്റെ ശക്തിയെ ജനറൽ ആയിട്ട് ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളതാണ് ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്സ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞത് നമ്മൾ പ്രകൃതി അല്ലെ, നമ്മൾ പ്രകൃതിനെ എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ ദുർഗാദേവിനെ എന്ന് പറഞ്ഞ ബഹിരംഗ ശക്തി. ആന്തരിക ശക്തി ആത്മീയമായിട്ടുള്ള ശക്തി, ജ്ഞാനം. അതിൽ തന്നെ വീണ്ടും ഡിവൈഡേഷൻ ഉണ്ട്. അന്തരംഗ ശക്തി ആരാണ്? പരമാത്മാവ്. അല്ലല്ല, അന്തരംഗ ശക്തി രാധാറാണി. തടസ്സ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ജീവാത്മാക്കൾ അല്ലെ. ഇങ്ങനെ മൂന്ന് ശക്തികൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ 3 ശക്തിയിൽ ബഹിരംഗ ശക്തിയാണ് ശരിക്കും എന്താണ്? പ്രകൃതി. അപ്പൊ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ബന്ധസ്ഥരാണ്, ബദ്ധലോകത്തിലാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് സമയവും കാലവും ഇതൊക്കെ ഉണ്ട് അല്ലെ. കലിയുഗമുണ്ട്, അത് കഴിഞ്ഞ സത്യയുഗമുണ്ട്, യുഗമൊക്കെ ഉണ്ട്. അതൊക്കെ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ്. ആന്തരിക ശക്തിയിൽ വരുമ്പോൾ അവിടെ എന്താണ്? ആനന്ദം മാത്രമേ ഉള്ളൂ. അതാണ് അവിടെ ബഹിരംഗ ശക്തിയിൽ നിന്ന് പുറത്ത് കടന്നവർക്ക് മാത്രമേ എവിടേക്ക്? ആനന്ദ ശക്തിയിലേക്ക്, അതായത് അന്തരംഗ ശക്തിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതായത് ഫസ്റ്റ് ഫിൽട്രേഷൻ ആണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യം ദുർഗാദേവി ബഹിരംഗ ശക്തി ചെക്ക് ചെയ്തിട്ട് ക്വാളിഫൈഡ് ആണെങ്കിൽ മാത്രമേ എവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ? നമുക്ക് അന്തരംഗ ശക്തിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താണ്? പരമാത്മ ഭഗവാനിലേക്ക് കടക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ സ്റ്റെപ്പാണ് അത് പറയുന്നത്. അതാണ് ഭക്തിയുടെ ഏറ്റവും മൂർത്തിമ ഭാവം എന്ന് പറയുമ്പോ രാധാറാണി എന്ന് പറയുന്നത്. അപ്പൊ ആ രാധാറാണിയെ പോലെ ആവാനാണ് ശരിക്കും ആര് ശ്രമിക്കുന്നത്? ആചാര്യന്മാര് ശ്രമിക്കുന്നത്. ആചാര്യന്മാരെ ആഗ്രഹം ശ്രമിക്കാന്ന് പറഞ്ഞാൽ ആഗ്രഹം ഭഗവാനെ അത്രയധികം സേവിക്കണം എന്നുള്ള ചിന്താഗതിയാണ്. ആ ഏറ്റവും വലിയ ആനന്ദം ഏതാണ്? രാധാറാണി. ആ പരമാനന്ദത്തിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ 2 സെക്ഷൻ. ഒരെണ്ണം ബദ്ധാത്മാക്കൾ, അതായത് ഭൗതിക ലോകത്തിലുള്ള വ്യക്തികൾ. നമ്മളെല്ലാവരും ബദ്ധാത്മാക്കളാണ്. അത് പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ പ്രകൃതിയാണ് നിയമം എന്ന് വിചാരിക്കുന്നവർ. രണ്ടാമത്തെ വ്യക്തികളാണ് ശുദ്ധാത്മാക്കൾ അല്ലെങ്കിൽ മുക്താത്മാക്കൾ. അവരെന്താണ്? പ്രകൃതി നിയമങ്ങൾ അവർക്ക് ബാധകമല്ല. പ്രകൃതിയിൽ നിന്ന് അവർ വിട്ടുകഴിഞ്ഞു. പ്രകൃതിയുടെ അപ്പുറത്തേക്ക്, പ്രകൃതിയുടെ നിയമങ്ങൾ അവർക്ക് ബാധകമല്ലാത്ത ഒരവസ്ഥ.
അവരെയാണ് മുക്താത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് രണ്ടും ശക്തി തന്നെയാണ്. രാധാറാണി ആയാലും ആത്മീയ ശക്തി ആയാലും തടസ്സ ശക്തി തന്നെയാണ്. അതാണ് പറയുന്നത്. പെട്ടെന്ന് തടസ്സ ശക്തിനെ നമുക്ക് മറച്ചു കടക്കാൻ പറ്റില്ല. എപ്പോ വരെയും ദേവിഹേഷി ഗുണമയ മമ്മായ ദുരന്തയ അല്ലെ, കടത്താൻ പറ്റില്ല. അത്രയും പവർഫുൾ ആണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. പക്ഷെ എന്താണ്, ഭഗവാന്റെ നാമങ്ങൾക്ക് ഭഗവാന്റെ സേവനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് കടക്കാൻ പറ്റി, ബഹിരംഗ ശക്തിനെ കടക്കാൻ കഴിയും എന്നാ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി എന്താണ്, ഒരു ആത്മീയ ആചാര്യന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ആയ എന്ന കാരുണ്യം നമുക്ക് വേണം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത് വെച്ചോളൂ. കൃഷ്ണ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്നയാൾ ഭാഗ്യവാനാണെന്ന് കൃഷ്ണദാസ കവിരാജ ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ആത്മീയ ജീവിതം ഗൗരവത്തോടെ കാണുന്ന വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്തുവാനുള്ള ബുദ്ധി കൃഷ്ണൻ തന്നെ നൽകും. തുടർന്ന് ആത്മീയ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആ വ്യക്തി പുരോഗതി നേടുകയും ചെയ്യും. ഇപ്രകാരം കൃഷ്ണാവബോധത്തിന്റെ അധികാര മേഖല മുഴുവൻ ആത്മീയ ശക്തിയുടെ കൃഷ്ണന്റെയും ആധ്യാത്മിക ആചാര്യന്റെയും നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കീഴിലാണ്. ഇതിന് ഭൗതിക ലോകവുമായി ഒരു ബന്ധവുമില്ല. കൃഷ്ണനെ കുറിച്ച് നാം പറയുമ്പോൾ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ അനേകം വിസ്തരണങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ വിസ്തരണങ്ങളിൽ നിന്നും ഭാഗിക വിസ്തരണങ്ങളിൽ നിന്നും വിഭിന്ന ശക്തികളിൽ നിന്നുമാണ് ഈ വിസ്തരണങ്ങൾ ഉണ്ടാകുന്നത്. അതായത് കൃഷ്ണൻ എന്നാൽ അതിൽ സർവവും ഉൾപ്പെടുന്നു എന്നർത്ഥം. എന്നിരുന്നാലും കൃഷ്ണൻ എന്ന് വെച്ചാൽ കൃഷ്ണനും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ബലദേവൻ, സംകർഷ്ണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, രാമൻ, നരസിംഹം, വരാഹം മുതലായവരും അതുപോലെ തന്നെ മറ്റനേകം അവതാരങ്ങളും വിഷ്ണുവിന്റെ വികാസങ്ങളും കൃഷ്ണന്റെ വികാസങ്ങളാണ്. തിരമാലകൾ പോലെ എണ്ണമറ്റതാണ് ഈ വികാസങ്ങൾ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പോൾ ഇപ്പറഞ്ഞ വിസ്തരണങ്ങളും പരിശുദ്ധ ഭക്തജനങ്ങളും ഉൾപ്പെടുന്നതാണ് കൃഷ്ണൻ. കൃഷ്ണന്റെ വിസ്തരണങ്ങളെല്ലാം അവയുടെ അനശ്വരതയിലും ആനന്ദത്തിലും പ്രത്യഭിജ്ഞാനത്തിലും സമ്പൂർണരാണെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഒരു ആത്മീയ ഗുരുവിനെ കിട്ടുന്നത് എന്ന് ഫസ്റ്റ് പറയാൻ. അതായത് ഗുരുവിനെ അന്വേഷിച്ച് നമ്മൾ ഉള്ളിലുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് ഗുരുവിനെ കണക്ട് ചെയ്ത് തരും. തദാമി ബുദ്ധിയോഗം എന്ന് പറയുന്നത് അത് ഭഗവാൻ നമുക്ക് ആ ബുദ്ധി തരും, എങ്ങനെയാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടതെന്ന് പറയും. പിന്നെ അടുത്ത പോയിന്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാതുമാണ് അർത്ഥം. പിന്നെ എന്നിരുന്നാലും ഭഗവാന് വീണ്ടും ഒന്ന് തിരിച്ചിരിക്കുകയാണ്. എന്താ, ആ വിസ്തരണങ്ങളായിട്ട് നമ്മൾ പല അവതാരങ്ങളെ പറ്റി, യുഗാവതാരങ്ങൾ, ശക്തിവേശ അവതാരങ്ങള്, പുരുഷാവതാരങ്ങള്, അങ്ങനെ കുറെ 6 തരം അവതാരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഈ അവതാരങ്ങൾ എല്ലാതും ഭഗവാൻ തന്നെയാണ്, അതിനൊരു സംശയമില്ല. അതാണ് നരസിംഹ മുതലായ അതേപോലെ മറ്റനേക അവതാരങ്ങൾ. ഇതൊക്കെ അതാണ് ഭഗവാന്റെ അവതാരങ്ങൾ. നമ്മൾ സാധാരണ ഒരു 10 ദശാവതാരം അല്ല ശരിക്കും. ഭഗവാന്റെ അവതാരങ്ങൾക്ക് എണ്ണമില്ല, എണ്ണമറ്റതാണ്. അത്ര അവതാരങ്ങൾ ഭഗവാനുണ്ട്. തിരമാല കണക്കിയാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. തിരമാല പോലെ എണ്ണമറ്റതാണ് ഈ വികസനങ്ങൾ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഭാഗവതത്തില് ശരിക്കും 27 എത്രയാണ് ഉള്ളത്? ശരിക്കും ഭാഗവതത്തില് കറക്റ്റായിട്ട് എണ്ണി പറഞ്ഞിട്ടുള്ളത് 28 അവതാരങ്ങളെ പറ്റി തന്നെ നേരിട്ട് പറഞ്ഞിട്ടില്ലേ? 27 എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ നമ്മള് ചിന്തിക്കരുത് ഭഗവാന് 10 അവതാരമുള്ളൂ, 28 അവതാരങ്ങളൊന്നുമല്ല. ഭഗവാൻ എണ്ണമറ്റ അവതാരങ്ങളുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരിപൂർണ്ണ. കൃഷ്ണൻ എന്നാൽ അതിൽ സർവ്വതും ഉൾപ്പെടുന്നു. അപ്പൊ കൃഷ്ണൻ ആരാധിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലോ ഞാൻ ബലരാമൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാതും ഉൾപ്പെട്ടതാണ്, ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ അന്ന് ഭഗവാനെ പിന്നെ നമ്മുടെ ചോയ്സാണ്. നമുക്ക് ശ്രീരാമനെ ആരാധിക്കാം, സംഘർഷനെ ആരാധിക്കാം, നരസിംഹനെ ആരാധിക്കാം, രാമനെ ആരാധിക്കാം. അത് നമ്മുടെ ചോയ്സ്. ആ ലെവലിൽ എത്തുമ്പോൾ നമുക്ക് പല അത് നമ്മൾ പഠിച്ചു, നമുക്കറിയാതെ രസം, ദാസ്യരസം, അങ്ങനെ ഓരോ രസത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് ലെവലിൽ എന്താണ്, നമ്മള് ഭഗവാനെ ആരാധിക്കാൻ പഠിക്കണം. ഭഗവാനെ ആരാധിക്കുന്ന, രാമനെ ആരാധിക്കുക, ശ്രീകൃഷ്ണനെ ആരാധിക്കുക ഒക്കെ നമ്മുടെ ചോയ്സാണ്. പക്ഷെ നമ്മൾ എന്താണ് കൃഷ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാതും ഉൾപ്പെട്ടതാണ്. അതാണ് കൃഷ്ണനെ ആരാധിച്ച അല്ലാതായി എന്ന് പറഞ്ഞത്. അതിന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണന്റെ വിസ്തരണങ്ങളെല്ലാം അവരുടെ അനുസരതയിലും ആനന്ദത്തിലും പ്രതിവിജ്ഞാനത്തിലും സമ്പൂർണരാണെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. സത്യജിത്ത് ആനന്ദ, അത് നമുക്കറിയാം. അതാണ് ഭഗവാൻ, എല്ലാം ശാശ്വതമായിട്ടുള്ളതാണ്.
എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ഓക്കെ, അടുത്ത വായിച്ചോളൂ. കൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്നാണ് ഭക്തിയുത സേവനം എന്നതിന്റെ അർത്ഥം. ഭഗവാന്റെ അതീന്ദ്രിയ സംതൃപ്തിക്ക് അനുഗുണമല്ലാത്ത ഒരു പ്രവർത്തനവും ഭക്തിയുത സേവനവുമായി അംഗീകരിക്കാനാവില്ലെന്നും, ഉദാഹരണമായി രാവണൻ, കംസൻ, ഹിരണ്യകശിപു തുടങ്ങിയ ഗംഭീരന്മാരായ അസുരന്മാരെല്ലാം സദാ കൃഷ്ണനെ ചിന്തിച്ചിരുന്നെങ്കിലും അവർ അദ്ദേഹത്തെ ശത്രുവായിട്ടാണ് കരുതിയത്. ഇത്തരം ചിന്തകളെ ഭക്തിയായിട്ടോ കൃഷ്ണാവബോധമായിട്ടോ കണക്കാക്കാൻ വയ്യ. അപ്പൊ ആ ഭഗവാനെ ചിന്തിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഭക്തി ആവണമെന്നില്ല. അതിന് ഉദാഹരണം പറഞ്ഞ് രാവണനൊക്കെ ചിന്തിച്ച പോലെ നമുക്ക് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചോണ്ട് അർത്ഥമില്ല എന്നാ പറയുന്നത്. ശത്രു പക്ഷത്തോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെ പറയും അല്ലെ, ജനറൽ ആയിട്ട് ഭഗവാനൊക്കെ എന്തിന് എനിക്ക് ഇത് തന്നു അത് ചെയ്തെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ. അത് പറഞ്ഞു ഇപ്പൊ ഭഗവാനല്ല, അപ്പൊ ഭഗവാൻ എവിടേക്ക് എത്തി? ശത്രുപക്ഷത്തെത്തി, നമ്മളെ സൈഡിൽ നിന്ന്. മനസ്സിലായേ? അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കാം. ആ പോയിന്റ്സുകളൊക്കെ ഇതിൽ വരും. ഒരിക്കലും ഭഗവാനെ ശത്രുവായിട്ടൊന്നും നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണാവബോധമാണ്. ഭഗവാൻ ആനന്ദിച്ചാലേ നമ്മൾ ആനന്ദിക്കുള്ളൂ എന്നുള്ള അവസ്ഥ കറക്റ്റ് ആയിട്ട് നമ്മളെ മനസ്സിലേക്ക് വരണം. ഓക്കെ, അടുത്തത് വായിക്കട്ടെ പ്രഭു. വായിച്ചോളൂ. പ്രഭു, കൃഷ്ണനെ അവിടുത്തെ ലീലകളിൽ നിന്നും പരിവാരങ്ങളിൽ നിന്നും തികച്ചും ഭിന്നനായി കരുതുക വഴി അവ്യക്തവാദിവാദികൾ ഭക്തിയുത സേവനത്തെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഭഗവത്ഗീത ഉപദേശിച്ചത് കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമിയിൽ വെച്ചാണ്. കൃഷ്ണന് പ്രാധാന്യമുണ്ടെങ്കിലും കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമിക്ക് പ്രാധാന്യമില്ലെന്നാണ് അവ്യക്തവാദികളുടെ വാദം. കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമിക്ക് മാത്രമായി പ്രത്യേക പ്രാധാന്യമൊന്നുമില്ലെന്ന് ഭക്തന്മാർക്കറിയാം. പക്ഷേ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ മാത്രമല്ലെന്നു കൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്. കൃഷ്ണൻ എപ്പോഴും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളോടും സഹചരരോടും ഒപ്പമാണ് ഉണ്ടാവുക. ഉദാഹരണമായി, ആ ആയുധം ധരിച്ചിരിക്കുന്ന മനുഷ്യന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കൂ എന്നൊരാൾ പറഞ്ഞാൽ തിന്നുക എന്ന പ്രവൃത്തി ചെയ്യുന്നത് മനുഷ്യനാണ്, ആയുധങ്ങളല്ല. ഇതുപോലെ കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സ്ഥലങ്ങളിലും കുരുക്ഷേത്രത്തിലെ യുദ്ധഭൂമി പോലെയുള്ളവ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന് താല്പര്യമുണ്ടായിരിക്കാം. എന്നാൽ വെറും ഏതെങ്കിലും യുദ്ധഭൂമിയെ കുറിച്ച് അയാൾ ഒന്നും കാര്യമാക്കുന്നില്ല. കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ സംഭാഷണം, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ തുടങ്ങിയവ മാത്രമേ അയാളുടെ പരിഗണനയിൽ ഉള്ളൂ. കൃഷ്ണൻ അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് യുദ്ധഭൂമിക്ക് പ്രാധാന്യം വന്നത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറയണത് ഇപ്പൊ ഭഗവാന്റെ ലീലകള് നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ ഇതല്ലാതെ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അതിന് ഭിന്നമല്ല. അത് നമുക്ക് മനസ്സിലാവാത്തതാണ്. കാരണം നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ശരിക്കും നമ്മൾ ജനറലായിട്ട് നമ്മൾ കാണുന്നത് എങ്ങനെ? കണ്ണുകൊണ്ടല്ലേ അല്ലേ? ഹരേ കൃഷ്ണ. അല്ലേ? നമ്മൾ ജനറലായിട്ട് നമുക്ക് കാണുന്നത് കണ്ണുകൊണ്ടെന്ന് പറയും അല്ലെ. നമ്മൾ കണ്ണുകൊണ്ടാണ് ശരിക്കും കാണുന്നത് അല്ല. നമ്മളെ തലച്ചോറാണ് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ എന്ത് കാണണം എന്ന് ചിന്തിക്കുന്നത് തലച്ചോറാണ് അല്ലെ. ഇതെന്ന് പറഞ്ഞ പോലെയാണത് കാര്യങ്ങൾ. നമ്മൾ ചിന്തിക്കുന്നത് അതാണ് പറയുന്നത് നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണെന്ന് പറയാൻ കാരണം അതാണ്. അപ്പൊ അതിന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണന്റെ രൂപനാമ ഗുണങ്ങൾ അത് ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. നമ്മൾ സാധാരണ കണ്ണുകൊണ്ട് കാണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ആയിട്ട് ശരിയാ. പക്ഷെ ഒന്നും കൂടെ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും കണ്ണുകൊണ്ടല്ല നമ്മൾ കാണും. കണ്ണുകൊണ്ട് ആ പ്രകാശം വലിച്ചെടുക്കാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമുള്ള കണ്ണ്. മനസ്സിലായി? ബാക്കിയുള്ള പ്രോസസ്സ് മുഴുവൻ നടക്കുന്നത് നമ്മുടെ തലച്ചോറിലാണ്. നമ്മൾ എന്ത് കാണണം എന്നുള്ളത് അതല്ല. ഇപ്പൊ കുറെ നമുക്ക് കറങ്ങണ പോലെ തോന്നാത്ത അതൊക്കെ പല കാര്യങ്ങളുണ്ട് അതിനെപ്പറ്റി. അപ്പൊ ഇതേപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ നാമ ഗുണം. അപ്പൊ ഭഗവാന്റെ രൂപത്തെ അത് നാമജപത്തിന് നാമം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനാണ് എന്ന് പറഞ്ഞു തരാണ്. പിന്നെ അവ്യക്തിവാദികളെ പറ്റി പറയാണ്. അവ്യക്തിവാദികൾ ഭഗവാൻ ഉണ്ട് എന്നുള്ള ശക്തി അവർക്കറിയാം. അവ്യക്തിവാദികളാണ്. അതായത് ഭഗവാന് രൂപമില്ല. അവര് പറയണത് ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഭഗവാൻ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങളാണ്. ഭൗതിക ലോകത്തിന് നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അമേരിക്കയിൽ പോയി അമേരിക്കയിലെ നിയമങ്ങളുണ്ട്. അതേപോലെ ഭൗതിക ലോകത്തിൽ ഇറങ്ങിയപ്പോൾ ഭഗവാൻ
ഭൗതിക ശരീരം സ്വീകരിച്ചു എന്നാ പറയുന്നത്. ഭഗവാന് രൂപമില്ല, പക്ഷെ ഭൗതിക ലോകത്തിൽ ഇറങ്ങിയപ്പോൾ ഭഗവാന്റെ രൂപം സ്വീകരിച്ചു. ഇതാണ് പോയിന്റ്. അതാണ് അവ്യക്തിവാദികളുടെ പ്രശ്നം എന്ന് പറയുന്നത്. അവര് പറയുന്നത് ഭഗവാന് പ്രാധാന്യമുള്ളൂ. ആ യുദ്ധത്തില് ഭഗവാന് പ്രാധാന്യമുണ്ട്, ഭഗവാനാണ് സംബന്ധിച്ച് അവർ അക്സെപ്റ്റ് ചെയ്തു ഭഗവാനാണ്. അവ്യക്തിവാദികൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് വന്നെന്നും അതില് ഭഗവാന് ശരീരം ഉണ്ടെന്നും അക്സെപ്റ്റ് ചെയ്തു, ഒക്കെ ചെയ്തു. പക്ഷെ എന്താണ്, ആ ഭൗതിക ലോകത്തിലുള്ള കുരുക്ഷേത്ര യുദ്ധഭൂമി അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അത് ഭൗതിക ലോകമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് ഭൗതിക ലോകത്തിൽ ഭഗവാൻ വരാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് നിയമങ്ങൾ ബാധകമല്ല. ഭഗവാനാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചത്. രാജാവ് എന്തെന്നൊരു നിയമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ രാജാവിന് നിയമങ്ങൾ ബാധകമല്ല. അതേപോലെ ഭൗതിക ലോകത്തിലെ നിയമങ്ങൾ ആർക്ക്? ഭഗവാന് ബാധകമല്ല. ഭഗവാൻ ഈ ലോകത്തിലേക്ക് വന്നു, ഭഗവാൻ നിൽക്കുന്ന സ്ഥലം അത് ആത്മീയമാകുന്നു. അതാണ് പ്രത്യേകത. കാരണം ഭഗവാൻ വരുമ്പോൾ ഭഗവാന്റെ ഇപ്പൊ നമുക്കറിയാം ലക്ഷ്മണൻ 4 ശ്രീരാമസ്വാമി, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഭരതൻ അല്ലേ? ഇവര് നാല് ഇതറിയാലോ നമുക്ക്, അവതാരങ്ങളാണ്. അത് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. നമ്മളെ ലക്ഷ്മണൻ ആര്യ? അനന്തൻ അല്ലേ? അനന്തൻ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ ഇറങ്ങുമ്പോ ഭഗവാന് ചുറ്റുപാടും കൂടി ഇറങ്ങുന്നു. അപ്പൊ ഭഗവാൻ ഓക്കെയാ, പക്ഷെ ഭഗവാന്റെ ലക്ഷ്മണൻ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഭഗവാൻ ഇറങ്ങുമ്പോ ഭഗവാൻ എന്താണ്? ആ ലോകം ഒന്നിച്ചാണ് വരുന്നത്. ഭഗവാന്റെ ലോകം ഒന്നിച്ചാണ് ഇറങ്ങുന്നത്. അതാണ് ഏതാണ് വൃന്ദാവനത്തിന്റെ പ്രത്യേകത. വൃന്ദാവനത്തിൽ ഭഗവാൻ അവതരിച്ച സമയത്ത് വൃന്ദാവൻ അടക്കണ് പോരുന്നത് ഇങ്ങോട്ട്. അതാണ് വൃന്ദാവനത്തിന്റെ ആ പ്രത്യേകത വരുന്നത്. ആ കഥ നമുക്കറിയാം. അവിടെ ഏതാ രാധാറാണി പറയുമ്പോ വൃന്ദാവനം തന്നെ അങ്ങോട്ട് കൊണ്ടുപോരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്ഥലം, ഭഗവാനായിട്ട് ബന്ധപ്പെട്ട സ്ഥലം എന്തുകൊണ്ട് ആത്മീകരിക്കുന്നു എന്ന് പറഞ്ഞത്, ഭൗതിക ലോകമാണെങ്കിലും ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ആത്മീകരിച്ചിരിക്കും. നമ്മളിപ്പോ ഭഗവാന് പ്രസാദം കൊടുത്ത് നിവേദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ആത്മീയമായി, പിന്നെ അത് ഭൗതികമല്ല എന്ന് പറഞ്ഞ പോയിന്റാണ് ഇതിൽ പറയുന്നത്. ഭഗവാൻ ആ യുദ്ധഭൂമിയിൽ ടച്ച് ചെയ്തു, അപ്പോൾ അത് ആത്മീയമായി. അപ്പൊ അതിന് ഭൗതികമായിട്ട് ബന്ധമില്ല. അതേവരെ അത് ഭൗതികമാണ്. അതിന് വേറെ യുദ്ധഭൂമികൾ ശരി, അത് പ്രശ്നമില്ല, അത് ഭൗതികതയാണ്. പക്ഷെ ഈ യുദ്ധഭൂമി ഭഗവാൻ അവിടെ വന്ന കാരണം കൊണ്ട് അത് ആത്മീയമായി എന്നാ പറയുന്നത്. അത് ആരെ അക്സെപ്റ്റ് ചെയ്യില്ല? അവ്യക്തിവാദികൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് പറഞ്ഞത്. അതാണ് അവ്യക്തിവാദികളും വ്യക്തിവാദികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഓക്കെ, അടുത്ത വായിച്ചോളൂ. വായിക്കട്ടെ പ്രഭു. കൃഷ്ണാവബോധം എന്നാൽ എന്താണെന്നുള്ളതിന്റെ രത്ന ചുരുക്കമാണിത്. ഭക്തജനങ്ങൾക്ക് കുരുക്ഷേത്രത്തിൽ എന്താണെന്ന് താല്പര്യമെന്ന് ഈ ജ്ഞാനമില്ലാത്തവർ തീർച്ചയായും തെറ്റിദ്ധരിക്കും. കൃഷ്ണനിൽ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ ലീലാ വിനോദങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒപ്പം താല്പര്യമുണ്ടാകും. ക്ലിയർ ആയില്ല പോയിന്റ് തന്നെയാണ് പറഞ്ഞത്. ഭഗവാൻ ആഗ്രഹിക്കുന്നവര് അതിന് സിമ്പിൾ ആയിട്ടാണ്. നമുക്ക് എന്താണ്, നമ്മളെ വീട് എന്ന് പറയുമ്പോൾ എന്നെ ഇഷ്ടമുള്ളവർ എന്റെ വീട്ടിലും കൂടെ വരും. അപ്പൊ എന്റെ വീട് എന്ന് പറഞ്ഞത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്റെ വീട് ഇഷ്ടപ്പെടും അല്ലെ? അതേപോലെ തന്നെയാണ് ഭഗവാനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും ഭക്തന്മാർക്ക് ഇഷ്ടപ്പെടും. ഭഗവാനെ മാത്രമല്ല, ഭഗവാനോട് ചുറ്റപ്പെട്ടോളം എല്ലാവരും ഇഷ്ടപ്പെടും അല്ലെ? നമ്മളൊരു വ്യക്തിനെ ഇഷ്ടപ്പെട്ട നമുക്ക് ഒരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടാൽ എന്താണ്, ആ വ്യക്തിയുടെ ചുറ്റുപാടുള്ള ആൾക്കാർ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. ഇത് തന്നെയാണ് ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ ലീലകളെയും ഇഷ്ടപ്പെടും. അല്ല, ഭഗവാൻ ഇഷ്ടപ്പെടും പക്ഷെ ലീലകൾ നമുക്ക് ഇഷ്ടമല്ല, ഭഗവാൻ ഇരുന്ന സ്ഥലങ്ങൾ നമുക്ക് ഇഷ്ടമല്ല, പക്ഷെ ഭഗവാനെ മാത്രം അക്സെപ്റ്റ് ചെയ്യും. അങ്ങനത്തെ വ്യക്തികളെ നമുക്ക് ഓർക്കണം. ഓക്കെ, അടുത്തത്. ഹരേ കൃഷ്ണ പ്രഭു. ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു പരിശുദ്ധ ഭക്തന് ശ്രീലരൂപ ഗോസ്വാമി നൽകുന്ന നിർവചനം ഇങ്ങനെ സംഗ്രഹിക്കാം: അയാളുടെ സേവനം അനുകൂല രൂപത്തിൽ ഉള്ളതും സദാ കൃഷ്ണനുമായി ബന്ധപ്പെട്ടതുമായിരിക്കും. ഇത്തരം കൃഷ്ണാവബോധത്തിന്റെ വിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ എല്ലാവിധമായ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും ദാർശനികമായ അഭ്യൂഹങ്ങളിൽ നിന്നും വിമുക്തനാവണം. ഭഗവത് സേവയെക്കുറിച്ചുള്ള എല്ലാ ആഗ്രഹങ്ങളും ഭൗതിക അഭിലാഷങ്ങളാണ്. ആത്യന്തികമായി ശൂന്യവാദത്തിലും അവ്യക്തഗതവാദത്തിലും എത്തിച്ചേരുന്ന തരത്തിലുള്ള അഭ്യൂഹത്തെയാണ് ദാർശനികമായ അഭ്യൂഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ നിഗമനം കൃഷ്ണാവബോധമുള്ള വ്യക്തികൾക്ക് ഉപയോഗശൂന്യമാണ്.
അത്യപൂർവമായിട്ട് മാത്രമേ ദാർശനികമായ അഭ്യൂഹങ്ങൾക്ക് വാസുദേവ ആരാധനയിൽ അല്ലെങ്കിൽ കൃഷ്ണനിൽ എത്തിച്ചേരാൻ കഴിയൂ. ഇക്കാര്യം ഭഗവത്ഗീതയും ഉറപ്പിച്ചു പറയുന്നുണ്ട്. കാരണങ്ങൾക്കെല്ലാം കാരണഭൂതനായ കൃഷ്ണനാണ് സർവവുമെന്നും അതിനാൽ അദ്ദേഹത്തിന് സ്വാത്മാർപ്പണം ചെയ്യണമെന്നുമുള്ള ബോധത്തോടുകൂടി ദാർശനിക അഭ്യൂഹത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി കൃഷ്ണനെ കണക്കാക്കണം. ഈ ലക്ഷ്യം നേടിയാൽ ദാർശനികമായ പുരോഗതി അനുകൂലമാണ്. എന്നാൽ ദാർശനികമായ അഭ്യൂഹത്തിന്റെ നിഗമനം ശൂന്യതാവാദമോ അവ്യക്തിഗതവാദമോ ആണെങ്കിൽ അത് ഭക്തിയാവുകയില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നും കൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് തരാണ്. ശരിക്കും പറഞ്ഞ ഒരു പരിശുദ്ധ ഭക്തന്റെ കാര്യം പറയാണ്. ആ വ്യക്തി എന്താണ്, അയാളുടെ സേവനം അനുകൂല രൂപത്തിലാവും, സദാ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. കൃഷ്ണനായിട്ട് ബന്ധപ്പെട്ടതേ നമ്മൾ, അതൊരു ശ്ലോകം വരുന്നുണ്ട് പഠിക്കാൻ, നിങ്ങൾക്ക് ഇതിലാണെന്ന് തോന്നുന്നു. ഇതിൽ വരുന്നുണ്ട് 2 ശ്ലോകം. അനുകൂലം, ഭഗവാനോട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതായിരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രതികൂലമായിട്ട് എന്തൊക്കെ വരുന്നതോ അതിലെനിക്ക് ജ്ഞാനം കിട്ടും, അങ്ങനെ കിട്ടും, ഇതൊന്നും ആ വ്യക്തിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സ്വർഗ്ഗലോകം കിട്ടും, അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം കിട്ടും, അതിന് കൂടുതൽ അതൊന്നും ആ വ്യക്തിനെ സംബന്ധിച്ചല്ല. സ്വർഗ്ഗലോകമായാലും യോഗ സിദ്ധികൾ, ഇതൊന്നും ആ വ്യക്തിനെ സംബന്ധിച്ചില്ല. അതൊക്കെ എന്താണ്, പ്രതികൂലാണ്. അനുകൂലം എന്താണ്, അയാൾ സേവന മനോഭാവം മാത്രമായിരിക്കും അനുകൂലം, ബാക്കിയൊക്കെ എന്താണ് പ്രതികൂലം. അങ്ങനെ എടുക്കണം. അപ്പൊ നമ്മൾ ഇതിൽ തന്നെ പറയണത് എന്താണ്, അവ്യക്തിഗതവാദികളുണ്ട്, പിന്നെ എന്താണ്, ശൂന്യവാദികളുണ്ട്. എല്ലാതും ശൂന്യം, ഫിനിഷ്. അപ്പൊ എല്ലാതും ശൂന്യത്തിലാണ്. അതാണ് ഇൻഡയറക്റ്റ്. അതാണ് ശരിക്കും വേറൊരു സിദ്ധാന്തമാണ്. അപ്പൊ അതിൽ ചെന്നൊക്കെ പെടരുത്. ചുരുക്കി പറയും, നമ്മളോട് പറഞ്ഞിരുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന് അവരെ ഫിലോസഫി ഉണ്ട്, കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു വരുമ്പോ അതാണ് ശരി. കാരണം നമ്മളിങ്ങനെ അപ്പുറത്തേക്കും വീഴാൻ പറ്റുന്ന ആൾക്കാരാ. നമ്മള് വീഴരുത് എന്ന് പറയാണ്. ഏതാ, ശൂന്യവാദത്തിൽ ചെന്ന് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടക്കും. അതേപോലെ തന്നെ അവ്യക്തിഗതവാദികളെ രീതിയിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ, അപ്പൊ അതിന് പ്രതികൂലമാണ്. നമ്മുടെ ലക്ഷ്യം ഭഗവാനാണെങ്കിൽ പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്ന് വീഴരുത് എന്ന് പറഞ്ഞത്. ദാർശനിക അഭിമുഖത്തിന്റെയോ നിഗമന ശൂന്യവാദം അവ്യക്തിവാദം ആണെങ്കിൽ അത് ഭക്തിയാകില്ല, അത് അന്വേഷണമാണ്. നമ്മൾ അന്വേഷിക്കുകയാണ് എന്താണ്. ഇപ്പൊ ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ചെടിയുടെ വേര് അന്വേഷിച്ച് നടക്കണം. ഈ ആദ്യം തന്നെ കൊമ്പ് ഇല എടുക്കും, എന്നിട്ട് ഇലനെ റിസർച്ച് ചെയ്യും, എന്നിട്ടായിരുന്നു ഇല അത് വളരുന്നത്. അപ്പൊ അടുത്തത് മാറ്റി വയ്ക്കും, പിന്നെ അടുത്തത് പഠിക്കും. ഇതാണ് പഠിത്തം. ഇതാണ് എന്താണ് ഈ പലതരം വാദങ്ങൾ പറയുന്നത്. പക്ഷെ നമ്മളെ മനസ്സെന്താണ്, നമ്മളെ രീതിയിൽ ഭഗവാനുണ്ട്, ഫിനിഷ്. ഭഗവാനെ ആരാധിക്കണം, അതിന്റെ മാർഗങ്ങൾ മാത്രം നമ്മൾ നോക്കാം, അത് പഠിക്കാം. അപ്പുറത്തേക്ക് ഡൈവേർട്ട് ചെയ്യരുത്. അത് കാരണം കൊണ്ടാണ് ശരിക്കും പ്രഭാസ്വാമി പറയുന്നത് നമ്മൾ കുറേ ഗ്രന്ഥങ്ങൾ വായിക്കരുത്. നമ്മൾ പിന്നെ അധികം വായിക്കില്ല, അതാണ് വലിയ ടെൻഷൻ ഇല്ല. ജനറൽ ആയിട്ട് പറയാണ്, കുറേ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചു കൂട്ടരുത്. മനസ്സിലായ? കാരണം നമുക്ക് സംശയങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. അപ്പൊ ലക്ഷ്യം മാറരുത് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഓക്കെ, അടുത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭു. കേൾക്കുന്നില്ലേ പ്രഭു? പറഞ്ഞോളൂ. അനുഷ്ഠാനപരമായ ചടങ്ങുകളെ കർമ്മമായി ചിലപ്പോൾ കരുതാറുണ്ട്. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ ആകൃഷ്ടരായ അനേകം ആളുകളുണ്ട്. എന്നാൽ കൃഷ്ണനെ മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ ആകൃഷ്ടരായാൽ അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമാണ്. വാസ്തവത്തിൽ കൃഷ്ണാവബോധം ശ്രവണ, കീർത്തന, സ്മരണാദികളിൽ അധിഷ്ഠിതമാണ്. ഇങ്ങനെ 9 മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഭിന്നമായി ചെയ്യുന്നതെന്തും കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിരിക്കും. ഇങ്ങനെ എപ്പോഴും പതനത്തിനെതിരെ കരുതലോടെ ഇരിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. പിന്നെ നമ്മളെ ഭക്തിനെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്ന പല കാര്യങ്ങൾ 1-2 ഇങ്ങനെ പറഞ്ഞു തരാണ്. കാരണം നമ്മൾ വേദങ്ങളില് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയാ, നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മളൊരു സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് അവിടെ എന്താണ് സയൻസ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ നമ്മൾ ഡിഗ്രി ലെവലിൽ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും സ്പെഷ്യലൈസ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. എന്നത് പറഞ്ഞ പോലെ വേദം എന്ന് പറയുമ്പോൾ തന്നെ അതിന് അറിവാണ്, അല്ലെ? എല്ലാത്തിനെ പറ്റിയിട്ടുള്ള അറിവ് അതിലുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് അതിൽ ആകർഷപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ജ്ഞാനകാന്ഡം, പിന്നെന്താ കർമ്മകാന്ഡം, ഉപാസനകാന്ഡം. അങ്ങനെ ജനറൽ ആയിട്ട് വേദത്തിൽ 3 തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതില് കർമ്മകാന്ഡം
കർമ്മകാണ്ഡത്തിലാണ് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള അതിനുള്ള യജ്ഞങ്ങളും ആചാരങ്ങളും ഒക്കെ അതിലുള്ളത്. അപ്പൊ ആചാരങ്ങൾ അനുഷ്ഠിക്കും, അതിനനുസരിച്ചൊക്കെ അത് നല്ലതാ, തെറ്റെന്നല്ല പറയണത്. കാരണം നമ്മളെ സ്റ്റെപ്പായിട്ട് ഉയർത്തിക്കൊണ്ടുപോകുന്ന കാര്യങ്ങളാണത്. പക്ഷെ അതിലാകർഷത അതാണ് ഭഗവാൻ ചിന്തിക്കരുത് എന്നാണ് പറയുന്നത്. ശരിക്കും ഭഗവാൻ വേറെ, ഇത് വേറെ, അതാണ് പറഞ്ഞു തരുന്നത്. അവിടെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നമ്മള് കർമ്മകാണ്ഡത്തിൽ കയറി അതിൽ ആചാരങ്ങൾ മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ആചാരം മാത്രമായിട്ട് അവിടെ നിൽക്കും, ഭക്തിയിലേക്ക് വരില്ല. ഭക്തി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം നമ്മൾ ചെയ്യണം. ശ്രവണ കീർത്തന സ്മരണം ഇത് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഭക്തി എത്തില്ല എന്നാ പറയുന്നത്. ബാക്കിയൊക്കെ ആചാരങ്ങളാണ്, ലക്ഷ്യങ്ങളാണ്. ഒന്നിനെ കർമ്മകാണ്ഡത്തിലേക്ക് പോവാ, അല്ലെങ്കിൽ ജ്ഞാനകാണ്ഡത്തിലേക്ക് പോവാ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭക്തിയെ നിർവചിക്കുന്ന കൂട്ടത്തിൽ ശ്രീല രൂപ ഗോസ്വാമി ജ്ഞാനകർമാദി എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. യഥാർത്ഥമായ ഭക്തിയുത സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂടിച്ചേർന്നതാണ് ഈ കർമാദി, ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾ. പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുത സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറഞ്ഞത് ഹരേ രൂപഗോസ്വാമി അല്ലേ പറഞ്ഞു. രൂപഗോസ്വാമി പറഞ്ഞു തരാണ് ജ്ഞാനകർമാദി. ഇതെന്താണിത്? ഇത് അറിവൊക്കെ ഓക്കെ, നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ ഓക്കെ, അതെന്താണ്? അത് നമുക്ക് സഹായമല്ല എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെന്താണ്, നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് കടക്കില്ല. അനുകൂലം അതിൽ നല്ല കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് എടുക്കാം, കുഴപ്പമുള്ളതല്ല. അല്ലാതെ അത് മുഴുവൻ എടുത്ത് നമ്മൾ മുഴുവനും കോപ്പി ചെയ്യരുത്. ആവശ്യമുള്ളത് മാത്രം കോപ്പി ചെയ്താൽ കുഴപ്പമില്ല. നമ്മളെ ലക്ഷ്യം അതാണെങ്കിൽ അതിന്റെ ആവശ്യമുള്ള കാര്യം മാത്രം നമ്മൾ എടുക്കാം. നമ്മളിപ്പോ ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി നമ്മൾ സാമ്പാർ വെക്കണമെങ്കിൽ എന്താണ്, എല്ലായിടത്തും അതിലിടില്ല, നമുക്ക് ആവശ്യമുള്ള സാധനം ഇട്ടാലേ സാമ്പാറാവുള്ളൂ എന്നത് പറഞ്ഞ പോലെയാണ്. അപ്പൊ അതിൽ ഫലേച്ഛയുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അപ്പൊ അതും ശരിയല്ലേ, അത് ഇട്ടാലും പോരെ എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും സമയങ്ങളുണ്ട്. ആ കറക്റ്റ് ആയിട്ട് പ്രൊസീജിയർ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് വേദത്തിനനുസരിച്ച് പോലെ ആദ്യം തന്നെ കർമ്മകാണ്ഡം, പിന്നെ ജ്ഞാനകാണ്ഡം, ഉപാസനകാണ്ഡത്തിലേക്ക് കടക്കാം. ഇത് നമുക്ക് അറിയാത്തോടത്തോളം കാലം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞു ഡോക്ടർ പറഞ്ഞ മരുന്ന് അങ്ങോട്ട് കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡോക്ടർ ആവാം. അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഏതാണ് കഴിക്കേണ്ടതെന്ന് അറിയാം. അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ മരുന്ന് കഴിക്കാം, അതാണ് പറയുന്നത്. അപ്പൊ ഡോക്ടർ പറയുന്നത് എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാ, പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കരുത് അതില്, അങ്ങനെ നമ്മളെ വഴി തെറ്റിപ്പോകും എന്ന് പറഞ്ഞുതരാം. ഓക്കെ, അടുത്തത്. ഹരേ കൃഷ്ണ. നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് ശ്രീല രൂപ ഗോസ്വാമി ഒരു നിർവചനം ഉദ്ധരിക്കുന്നുണ്ട്. ഭക്തൻ ഭൗതിക പദവികളിൽ നിന്നെല്ലാം മുക്തനാകണം. അതുപോലെ കൃഷ്ണാവബോധത്താൽ ഭൗതിക മാലിന്യങ്ങളെല്ലാം അകറ്റി ശുദ്ധനാകണം. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനെ സേവിക്കുന്നതിൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയോഗിക്കാൻ കഴിയും മട്ടിൽ തൻ്റെ ശരിയായ വ്യക്തിത്വം വീണ്ടെടുക്കണം. ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതമാകുന്ന അവസ്ഥയാണ് ഭക്തിയുത സേവനം എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ ബദ്ധാവസ്ഥയിൽ ഇന്ദ്രിയങ്ങളെല്ലാം ശാരീരിക ആവശ്യങ്ങളെയാണ് സേവിക്കുന്നത്. അതേ ഇന്ദ്രിയങ്ങൾ കൃഷ്ണന്റെ ആജ്ഞകൾ നടപ്പാക്കുന്നതിൽ നിരതമാകുമ്പോഴുള്ള നമ്മുടെ പ്രവൃത്തികളെയാണ് ഭക്തി എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയുടെ ഒരു നിർവചനമാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇതില്. നാരദ പഞ്ചരാത്രത്തിന്റെ ബേസിൽ നമുക്ക് പറഞ്ഞു തരാണ്. നമ്മള് ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അതെല്ലാതും നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാതും നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഭക്തി, അല്ലെ? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മ ഒരാളെ സ്നേഹിക്കാം, നമ്മ ആൾക്ക് വേണ്ടി എല്ലാതും ചെയ്യും. അത് തന്നെയാണ്, അതാണ് പ്രേമം. അതാണ് പ്രേമം എന്ന് പറയുന്നത്. അത് തന്നെയാണ് സ്നേഹം, അതാണ് ഭക്തി. നമ്മൾ എല്ലാതും ചെയ്യാം ഭഗവാന്. നമ്മളെ ശരീരമായാലും മനസ്സായാലും പിന്നെ എന്താ പറയുന്നത്, എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാം, വാക്കായാലും എന്തൊക്കെ ചെയ്യാൻ പറ്റണം അത് മുഴുവനും ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് പരിപൂർണമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധീകരിക്കണം. അതിന് പരിശുദ്ധീകരിക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ പരിശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ശരിക്കും ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്.
സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പതുക്കെ പതുക്കെ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ പരിശുദ്ധീകരിക്കുമ്പോഴാണ് പരിപൂർണമായിട്ട് നമുക്ക് ഭഗവാനെ പ്രേമിക്കാനോ അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ കഴിയുള്ളൂ. അപ്പൊ പരിശുദ്ധീകരണ ഘട്ടമാണ് നമ്മൾ ആദ്യം തന്നെ സംസ്കരിക്കുക. സംസ്കരണമാണ് നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ജന്മത്തിൽ നടന്നില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ കിട്ടും നമുക്ക്. അങ്ങനെ നമുക്ക് സമാധാനപ്പെടാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതെങ്കിലും കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ വ്യക്തിയുടെയോ തന്നെ നിലയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഒരാൾ പദവികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ താൻ ഏതെങ്കിലും കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ വകയല്ലെന്നും എന്നാൽ നിത്യമായി കൃഷ്ണനുമായി മാത്രമാണ് തനിക്ക് ബന്ധമെന്നും അറിയുമ്പോൾ തന്റെ ഊർജം ഉപയോഗിക്കേണ്ടത് കുടുംബം, സമൂഹം എന്നൊക്കെ പറയപ്പെടുന്നവയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും അയാൾക്ക് ബോധ്യം വരുന്നു. ഇതാണ് ലക്ഷ്യത്തിന്റെ വിശുദ്ധി. ഇതാണ് കൃഷ്ണാവബോധത്തിലെ പരിശുദ്ധമായ ഭക്തിയുത സേവനത്തിന്റെ വിധാനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ബന്ധം എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ടാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ എന്റെ ബന്ധുത്വം എന്ന് പറഞ്ഞു ഞാൻ ഭഗവാനായിട്ട് മാത്രമേ എനിക്ക് ബന്ധമുള്ളൂ. നമ്മ പറയും നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്, ഒറ്റയ്ക്കാണ് പോകണമെന്ന് പറയില്ലേ? സിമ്പിളാണത്. നമ്മളെ ബന്ധം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ടാണ്. മറ്റുള്ളവരെ നമ്മൾ രക്ഷിക്കണമെങ്കിൽ എന്താണ്, അവർക്ക് ഭഗവാനായിട്ടുള്ള ബന്ധം മറന്നിട്ട് ആ ബന്ധം നമ്മൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതാണ് ലക്ഷ്യം. എല്ലാവരെയും ഭഗവാനായിട്ടുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് ശരിക്കും ഒരു പരിശുദ്ധമായ ഭക്തൻ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മള് ആചാര്യന്മാര് അവരെ ലെവലിൽ എത്തിക്കഴിഞ്ഞു, മുക്താത്മാക്കൾ എത്തിക്കഴിഞ്ഞവര്. പക്ഷെ എന്താണ്, നമ്മൾ വെള്ളത്തിൽ മുങ്ങുമ്പോ അവര് നമ്മളെ കൈപിടിക്കും. പക്ഷെ നമ്മൾ അപ്പോഴും കൈപിടിക്കില്ല. അതെന്താ കാര്യം? നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിയിട്ട് പൊന്തുമല്ല. അപ്പൊ കുറച്ച് ശ്വാസം കിട്ടും. അപ്പൊ വിചാരിക്കും ഓ സമാധാനായി. വീണ്ടും നമ്മ താഴും, വീണ്ടും പൊന്തും. പക്ഷെ തൊട്ടടുത്ത ഒരാളുണ്ട്, ആളെ കൈമം പിടിക്കില്ല. മനസ്സിലായി? ആ ശ്വാസം കിട്ടുന്ന സമയമാണ് നമ്മുടെ സന്തോഷം. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ താഴാണ്. ഇതാണ് പ്രശ്നം. അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിക്കുക. എല്ലാവരെയും സന്തോഷിക്കണമെങ്കിൽ ഭഗവാൻ സന്തോഷിക്കണം. അതായത് നമ്മ പരിശുദ്ധീകരിച്ചാൽ ഇതൊക്കെ നടക്കുള്ളൂ. അതാണ് പറഞ്ഞത് കൃഷ്ണ. ഇതാണ് ലക്ഷ്യത്തിന്റെ വിശുദ്ധി. എല്ലാവർക്കും സന്തോഷം കിട്ടാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവാം. ഹരേ കൃഷ്ണ. നമ്മളിത് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് പറയാം ഞാൻ സ്പീഡില്. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതില്? പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു, ആ ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ഇതില് ഏതാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്? ബഹിരംഗ ശക്തിയാണോ?